ചാകര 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 ഡോൾഫിൻ ചാകര. കേരളം കണ്ട ഏറ്റവും നല്ല ഡോൾഫിൻ ചാകര. കണ്ട കണ്ട അടിപൊളി. ഡോൾഫിൻ മീനിട്ടോണ്ടിരിക്കുകയാണ്. അടിപൊളി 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 അടിപൊളി. സൂപ്പർ ഉണ്ടായത് പേട വെടക്കണവി കണ്ടാ. കടലും ഒക്കെ ആസ്വദിച്ച് കഴിക്കണം. എന്താ വൈബ്, എവിടെ കിട്ടും അതൊരു വൈബ്. അപ്പൊ ചാമരെ അങ്ങനെ നേരമൊക്കെ വെളുത്ത് ഇതാണ് നമ്മുടെ ബോട്ടിന്റെ സ്രാങ്ക്. അപ്പൊ നമ്മളിപ്പോ ഒരു ദ്വീപിലോട്ട് പോവേണ്ട. ഇതിലാണ് നമ്മൾ മീനൊക്കെ ഇടണേട്ടാ. കണ്ടാ. അപ്പൊ നമ്മളെ ബോട്ട് കണ്ട ഒരു ദ്വീപിലോട്ട് ചെല്ലണം. ആ ദ്വീപിൽ ചെന്നാണ് നമ്മള് ചാള പിടിക്കാൻ വേണ്ടി പോണേട്ടാ. എന്നിട്ടാണ് നമ്മൾ ചൂണ്ടിട്ട് മീനൊക്കെ പിടിക്കുള്ളൂ. അതിനുവേണ്ടി പോവുകയാണ് നമ്മുടെ ബോട്ട്. അപ്പൊ ചാള നോക്കണൊരു കാഴ്ച ഉണ്ടാ. കണ്ടാ ചാള നോക്കണേ. അപ്പൊ ചാള പിടിക്കാൻ വേണ്ടി വലയിടാൻ പോവേണ്ട. അത് നമ്മ പിടിക്കുന്ന പോലത്തെ ചാളയല്ല. ഇവിടുത്തെ ചാള എന്ന് പറഞ്ഞാൽ വേറെ ഒരു മീനാണ്. അതൊക്കെ ഇപ്പൊ കാണിച്ചു തരാം. അത് അവിടെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പിടിച്ചിട്ട് വേണം, അത് ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ചൂണ്ടയിട്ട് കുടുത അല്ലെങ്കിൽ ടൂണ പിടിക്കാനായിട്ടാ. അതേ ചാള പിടിക്കാൻ വേണ്ടി പോവാണ്. വല ഇറക്കാൻ പോണ്. അപ്പൊ അതേ വല വിട്ടു കൊടുക്കുകയാണ് ചാള പിടിക്കാൻ വേണ്ടിയുള്ള. പക്ഷെ ഈ ചാള നമ്മുടെ നാട്ടിലെ പോലത്തെ ചാളയല്ലട്ടാ. അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഇതാണ് കടല. കണ്ടാ അടിയണ്ട കോറലാണ്ട. കോറല് കോറല് നമ്മളെ കടലിലോട്ട് വല ഇറക്കിയിട്ടുണ്ട്. ഇനി വല പിടിച്ച് കയറ്റേണ്ടത്. വല കയറ്റുമ്പോഴാണ് മീൻ കിട്ടണ. കണ്ട. അപ്പൊ അതേ വല പിടിച്ച് കയറണ ഒരു കാഴ്ച. കണ്ടാ ഒരു മീനുണ്ടാവും. കണ്ട കണ്ട ഈ മീൻ വെച്ചാൽ നമ്മള് പരിപാടി ചെയ്യാൻ പോണത്. വലിയ മീനെ പിടിക്കാൻ പോണത്. അപ്പൊ മീൻ കണ്ടാ വലിച്ച് കയറ്റണം. കണ്ടാ ചാള കയറ്റിക്കൊണ്ട് വേണം. ചാള എന്ന് പറഞ്ഞാൽ ചെറിയ ചാള കണ്ടാ. വലിയ മീനെ പിടിക്കാൻ വേണ്ടി ഇതിനാണ് ഉപയോഗിക്കണത്. അപ്പൊ അത് പിടിച്ചെടുക്കണം. കണ്ടാ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
അപ്പൊ അടുത്ത് പിടിച്ച് 3 കേട്ടാ. മോനെ നിറച്ച് ഡോൾഫിൻ വന്നടാ. ഇവിടെ പൊളി പൊളി നോക്കി നോക്കി ഏറ്റവും പൊന്നെ. അടിപൊളി കാഴ്ച അടിപൊളി. ഡോൾഫിൻ മുളക് അടിപൊളി കാഴ്ച. ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാട്ടാ. ഡോൾഫിൻ കണ്ട ഇത് പോണ് പെയ്ത് കളിക്കണം. അതേ ഇത് നോക്കിയേ, ഡോൾഫിൻ ചാകര കടലിൽ നിറച്ച് ഡോൾഫിൻ കുട്ടന്മാർ. ഇത് നോക്കിയേ, ആഹാ എന്താ കാഴ്ച. ബോട്ടിനൊപ്പം പോണണ്ട. വാശിക്ക് തന്നെ ഫാമിലി മൊത്തം ഉണ്ട്. അമ്മ, അച്ഛൻ, കുഞ്ഞുങ്ങള്, പിള്ളേര്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇതൊരു കുടുംബമാണ്. കണ്ട ഇതൊരു കുടുംബമാണ്. ദേവമാണ് കുടുംബം കണ്ട. ഇത് മൊത്തം ഒരു വീട്ടുകാരാണ്, ഒറ്റ വീട്ടുകാർ കണ്ട. എന്റെ പൊന്നെ എന്താ കാഴ്ച. ഇനി പറയും കൊമ്പം വീഡിയോ ഒന്ന് എഡിറ്റാക്കി കാണിച്ചു തരുമെന്ന് പറയും. ഉൾക്കടലാണ്ട് ഇത് ഇങ്ങനെ നിർത്തി കാണിച്ചു തരുന്നത്. ഇത് കണ്ടത് നേനാ. ദേവോട് കണ്ട. ചാകര ഡോൾഫിൻ ചാകര. കേരളം കണ്ട ഏറ്റവും നല്ല ഡോൾഫിൻ ചാകര. കണ്ട എങ്ങനെയുണ്ട് ഡോൾഫിന്റെ ചാകര കണ്ട. ദേവോട് മീൻ വീണ് കായ്. അടിപൊളി കാഴ്ച മീനോടൊക്കെ. പിടിക്കണേ കിടിലം കാഴ്ചയാണ്. അപ്പൊ മീനൊക്കെ വന്നു തുടങ്ങി. ഇവിടെയൊക്കെ മീൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചെയിൻ കവറൊക്കെ വന്നു തുടങ്ങി. ചെയിൻ കവർ ചൂടിട്ടോണ്ടിരിക്കുകയാണ്. അതേ ഇവിടെയൊക്കെ മീൻ ഓടിക്കൊണ്ടിരിക്കണ കണ്ടാ. കാലിലെ ക്ലിയർ ഇവിടെ ചേട്ടൻ മീനെ വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ച് മീൻ അടിക്കണം അവിടെ കേട്ടാ. മീൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ അത്രയും മീൻ കിട്ടി.
അതെ കിട്ടി. അടിപൊളി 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 അടിപൊളി. വാ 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 സൂപ്പർ കിടിലൻ കിടിലൻ ഫിഷിങ്. വാവ് ദേവീനാണ് നോക്കിയേ. വീണോണ്ടിരിക്കണേ. അവിടെ വീട് അവിടെ വീട് അവിടെ വീട് അവിടെ വീട് ഇവിടെ വീട്. ദേവായിരുന്നടാ. അടിപൊളി കാഴ്ച അടിപൊളി കാഴ്ച. ഇത് കണ്ടിത് ദേവായിരുന്നു മീൻ വര നോക്കി. ഇത് കണ്ട ഇവിടെ ഒക്കെ മീൻ വീണ് കിടക്കാണ്. ഇത് അവിടെ ദേവന് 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 ദേവന്. ഓ കണ്ട ഇത് നിറച്ച് മീനാണ് മോനെ. ദേവന് ദേവന്. ഓ കാല് വലി കൊടുത്തു. ഓ ദേവന് കണ്ടത് കണ്ടത് കണ്ടത്. ഓടണടാ അടിക്കണടാ. കണ്ടത് അടിക്കണടാ അടിക്കണടാ മീൻ അടിക്കണടാ. ഓക്കെ നിറച്ച് ദേവൻ. പടകള പടകള പടകള. കണ്ടായത് പേട വെടക്കണ കണ്ടാ വെടക്കണ വെടക്കണടാ. ഇടനെല്ലാം ഇപ്പൊ ഈ റൗണ്ട് ഇടനെല്ലാം ബോക്സിലോട്ട് ആക്കേണ്ട. ലക്ഷദ്വീപില് കവരത്തിയില്
ആഴക്കടലിൽ നിന്നിട്ട് ഇവിടെ ഈ മീനിന്റെ പേരെന്താ പറയണ? ചാമീൻ. അതിന്റെ ഞങ്ങളുടെ നാട്ടില് പൂമീൻ, ഇവിടെ ചാമീൻ. അപ്പൊ തേങ്ങാച്ചോറും മുളകിട്ട മീൻകറി അതിന്റെ തലേണ്ടതേ. ഓഹോ എന്താ കണ്ണിങ്ങനെ ഉടച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചൂടോടുകൂടി കഷ്ണം അങ്ങനെ കിള്ളി എടുത്തിട്ട് അത് ഗ്യാസിൽ വെന്തല്ല കേട്ടാ, നല്ല ചിരട്ടയിൽ വെന്ത കറിയാണ്, മീൻകറിയാണ്. അടിപൊളി. കടലും ഒക്കെ ആസ്വദിച്ച് കഴിക്കണം. എന്താ വൈബ്, എവിടെ കിട്ടും ഇങ്ങനത്തെ ഒരു വൈബ്? നീലക്കടല് അടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സപ്പോർട്ട് ചെയ്ത് മൊത്തം കഴിച്ച് തീർക്കട്ടാ. അപ്പൊ അച്ഛന്മാരെ നമ്മൾ മീൻ പിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേറെ ഗ്രൗണ്ടിലോട്ടൊക്കെ പോയി. പക്ഷെ മീനൊന്നും കിട്ടിയില്ല നമുക്ക്. നമ്മളത് തിരിച്ച് വീട്ടിലോട്ട് പോവേണ്ട. അതായത് നമ്മുടെ കവരത്തിയാണ് നമ്മുടെ വീടിപ്പോ നാട്. അപ്പൊ അങ്ങാട് പോവേണ്. അപ്പൊ ജസ്റ്റ് പിടിച്ച മീനുകളൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതേ നോക്കിയേ കണ്ട. അപ്പൊ നമുക്ക് നേരത്തെ ഉള്ള കുതിച്ചാളയൊക്കെ എടുത്ത് കളയാണ് കണ്ട. ഇത്രയും മീനൊക്കെയാണ് നമ്മൾ പിടിച്ച കണ്ട. ആ കൊട്ടയിലുണ്ട്. പിന്നെ ഇതിനകത്തൊക്കെയാണ് ഉള്ളത്, കാണിച്ചു തരാം കേട്ടാ. ഇതേ കണ്ട ബോക്സിലാക്കിയിട്ടൊക്കെയാണ്. അപ്പൊ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇനി നല്ല അടിപൊളി ഒരു കിടുക്കം വീഡിയോ ഒക്കെ കൊണ്ടൊരു ബൈ ബൈ. പിന്നെ ഒരു കാര്യം എന്ത് ജസ്റ്റ് നോക്കിയേ കണ്ട. ഇതാണ് ലക്ഷദ്വീപില് അഗതി നമ്മളതുപോലെ കവരത്തിലോട്ടൊക്കെ പോകാൻ വേണ്ടി വെസല് ആൾക്കാരെ കൊണ്ടുപോകുന്ന വെസലാണ് ഇത്. ഇതൊക്കെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. നമ്മൾ കരയിലോട്ട് പോവുകയാണ്. അപ്പം ഇനിയും നല്ല അടിപൊളി കിടുക്കം വീഡിയോ ഒക്കെ കൊണ്ടുവരും. ബൈ ബൈ. പിന്നെ നമ്മുടെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ. അപ്പോൾ നമ്മുടെ ലക്ഷദ്വീപ് വ്ളോഗർ നമ്മളെയും കാത്തുകൂടി ഇപ്പം ഉണ്ട്. ആള് സാറാണ്, പഠിപ്പിക്കാൻ പോയൊക്കെ ആയിരുന്നു. പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ നമ്മുടെ ചെരുപ്പും കടലിൽ പോയി. അടിപൊളിയായിരുന്നു കേട്ടാ. മീനെ കിട്ടി, പൊളിച്ച്. അപ്പം നമുക്ക് ഇവിടെ വെച്ച് എൻഡിങ് പറയാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ നമ്മയിട്ട് കരയിൽ ചേട്ടന്മാരെല്ലാവരും എത്തി. നമ്മുടെ വ്ളോഗർ എത്തിയിട്ടുണ്ട്, ലക്ഷദ്വീപ് വ്ളോഗറുണ്ട്. ക്ലാസ്സൊക്കെ കഴിഞ്ഞാ? അപ്പോൾ ഒരു എൻഡിങ് എന്ന് പറയാം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ലക്ഷദ്വീപ് വ്ളോഗർ ഇൻസ്റ്റാഗ്രാം ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. നിങ്ങൾ എല്ലാവരും ഫോളോ കൂടി ചെയ്തേക്കട്ടെ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഉണ്ട്. ബൈ ബൈ.